ഹലോ നമസ്കാരം. അപ്പോൾ നമ്മൾ ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ സിലബസ് ആണ് നോക്കുന്നത്. അതിൽ കറണ്ട് ഇലക്ട്രിസിറ്റി എന്നുള്ള ഒരു പോർഷൻ, അതായത് ഒരു ഭാഗത്ത്, അതായത് ഫിസിക്സിലുള്ള ഒരു ഭാഗമാണ്, അതാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഇലക്ട്രിക് കറണ്ട് ആൻഡ് ഇറ്റ്സ് യൂണിറ്റ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇനി കണ്ടക്ടർ, ദർ ആർ മെനി ഫ്രീ ഇലക്ട്രോൺസ്. ദീസ് ഇലക്ട്രോൺസ് ആർ ഇൻ ദ റാൻഡം മോഷൻ ബട്ട് ദർ ഈസ് നോ നെറ്റ് മോഷൻ അലോങ് ദ കണ്ടക്ടർ. അതായത് ഒരു കണ്ടക്ടറിനകത്ത് ഒരുപാട് ഫ്രീ ഇലക്ട്രോൺസ് കാണുന്നു, പക്ഷേങ്കിൽ ഇത് ഒരു ഡയറക്ഷനിലോട്ട് ഫ്ലോ ചെയ്യില്ല. അതായത് ഇതിനൊരു റാൻഡം മോഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ബട്ട് ഇഫ് ദ ടു എൻഡ്സ് ഓഫ് കണ്ടക്ടർ ആർ അറ്റ് ഡിഫറെൻറ്റ് പൊട്ടൻഷ്യൽസ്, പക്ഷേങ്കിൽ ഒരു നോർമലി ഇതിലെ ഇലക്ട്രോൺസ് ഒരു റാൻഡം മോഷനിലായിരിക്കും. അതായത് അതിന് ഒരു ഡയറക്ഷനിലേക്കുള്ള എല്ലാ ഇലക്ട്രോൺസിനും ഒരു ഡയറക്ഷനിലേക്കുള്ള ഒരു മോഷനൊന്നും ഉണ്ടായില്ല. അതിന് ഇഷ്ടമുള്ളതുപോലെ ആയിരിക്കും അത് സഞ്ചരിക്കുന്നത്. പക്ഷേങ്കിൽ ഇതിന് രണ്ട് എൻഡിലും നമ്മളൊരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് കൊടുക്കുകയാണെങ്കിൽ ദ ചാർജ് വിൽ സ്റ്റാർട്ട് ഫ്ലോയിങ് ഫ്രം വൺ എൻഡ് ഓഫ് കണ്ടക്ടർ ടു ദ അതർ എൻഡ്. അങ്ങനെയാണെങ്കിൽ ചാർജ് എന്ത് ചെയ്യും, ഒരു ഡയറക്ഷനിൽ നിന്ന് കണ്ടക്ടറിൻ്റെ മറ്റേ എൻഡിലേക്ക് എന്ത് ചെയ്യും, ഫ്ലോ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇവിടെ നമ്മളൊരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് റാൻഡമായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരുന്ന ചാർജസ് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇലക്ട്രോൺസ് എന്ന് പറയുന്നത് ഒരു ഡയറക്ഷനിലേക്ക് പോകാനായിട്ട് തുടങ്ങുന്നു. അതായത് പോസിറ്റീവ് ടെർമിനലിലേക്ക് മൂവ് ചെയ്യുന്നു, മൂവ് ടുവേർഡ്സ് പോസിറ്റീവ് ടെർമിനൽ. ഇത് ഒരു കറണ്ട് ഫ്ലോയ്ക്ക് കാരണമാകുന്നു. എത്രമാത്രം കറണ്ട് ആ കണ്ടക്ടറിലൂടെ ഫ്ലോ ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് എത്രമാത്രം ചാർജ് അവിടെ എത്രമാത്രം ചാർജ് ഫ്ലോ അവിടെ ഉണ്ടായോ അത്രമാത്രം കറണ്ട് ഫ്ലോ ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇലക്ട്രിക് കറണ്ട് പാസിംഗ് ത്രൂ എ കണ്ടക്ടർ ഈസ് ദ റേറ്റ് ഓഫ് ഫ്ലോ ഓഫ് ചാർജ് പാസിംഗ് ത്രൂ ഇറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇലക്ട്രിക് കറണ്ടിനെ I എന്ന് ഡിനോട്ട് ചെയ്യാം. Q മീൻസ് ചാർജ്, T ടൈം ടേക്കൺ ആണെങ്കിൽ കറണ്ട് I എന്ന് പറയുന്നത് ചാർജ് ഡിവൈഡഡ് ബൈ ടൈം ആണ്. അതായത് Q/T. Q മീൻസ് ചാർജ്, T എന്ന് പറയുന്നത് ടൈമാണ്. ദെൻ നമുക്കിവിടെ കറണ്ടിൻ്റെ യൂണിറ്റ് ആംബിയറിലാണ് പറയുന്നത്. കറണ്ടിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത്, ഇലക്ട്രിക് കറണ്ടിൻ്റെ യൂണിറ്റ് ആംബിയറിലാണ് പറയുന്നത്. അടുത്ത് നമ്മൾ ഓംസ് ലോ ആണ് നോക്കുന്നത്. ഓംസ് ലോ എന്താണെന്ന് നോക്കാം. അക്കോർഡിംഗ് ടു ഓംസ് ലോ, ദ കറണ്ട് ഫ്ലോയിങ് ത്രൂ എ കണ്ടക്ടർ ഈസ് ഓൾവേസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ദ ടു എൻഡ്സ് ഇഫ് ദ ഫിസിക്കൽ കണ്ടീഷൻ ഓഫ് ദ കണ്ടക്ടർ റിമൈൻസ് ദ സെയിം. അപ്പോൾ ഓംസ് ലോ പറയുന്നത് ഇതാണ്. അതായത് ഒരു കണ്ടക്ടറിലൂടെ ഒഴുകുന്ന കറണ്ട് എന്ന് പറയുന്നത് അവിടെ ആ കണ്ടക്ടറിന് എക്രോസ് ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന പൊട്ടൻഷ്യൽ ഡിഫറൻസിന് പ്രപ്പോർഷണലായിരിക്കും. എപ്പോഴാണ്? അവിടുത്തെ ടെമ്പറേച്ചറും പ്രഷറും മാറുന്നില്ല എങ്കിൽ. അപ്പോൾ ഓംസ് ലോ എന്താണ് പറയുന്നത്? കറണ്ട് ഈസ് പ്രപ്പോർഷണൽ ടു വോൾട്ടേജ്. അതായത് വി ഈസ് പ്രപ്പോർഷണൽ ടു I എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വോൾട്ടേജ് കറണ്ടിന് പ്രപ്പോർഷണലായിരിക്കും എപ്പോഴും. അതായത് അവിടുത്തെ ഫിസിക്കൽ കണ്ടീഷൻസ്, അതായത് ടെമ്പറേച്ചറും പ്രഷറും കോൺസ്റ്റൻ്റ് ആകുകയാണെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന വോൾട്ടേജ്, അതായത് കണ്ടക്ടറിന് അക്രോസ് ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന വോൾട്ടേജ് അവിടെ ഉണ്ടാകുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ടിന് പ്രപ്പോർഷണൽ ആയിരിക്കും. According to Ohm's law, the current flowing through a conductor is always directly proportional to the potential difference between the two ends if the physical condition, അതായത് ടെമ്പറേച്ചറും പ്രഷറും റിമൈൻസ് ദ സെയിം. ഇഫ് നമ്മൾ ഇവിടെ I എന്ന് പറയുന്നത് കറണ്ട് പാസിംഗ് ത്രൂ ദ കണ്ടക്ടർ ആയിട്ടും V എന്ന് പറയുന്ന അവിടുത്തെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആയിട്ടും എടുക്കുകയാണെങ്കിൽ നമ്മൾ അക്കോർഡിംഗ് ടു ഓംസ് ലോ നമ്മൾ പറഞ്ഞത് V ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു I ആയിരിക്കും. ഇവിടെ ഡയറക്ഷൻ ഈ പ്രപ്പോർഷണാലിറ്റി സൈൻ മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ V ഈക്വൽ ടു അവിടെ ഒരു കോൺസ്റ്റൻറ്റ് കൊണ്ട് അതിനെ ഇൻറ്റു ചെയ്ത് V സമം R ഇൻറ്റു I എന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ V ഈക്വൽ ടു R ഇൻറ്റു I. അതിൽ നിന്ന് നമുക്ക് V/I എന്ന് പറയുന്നത് 6 ആയിട്ട് കിട്ടും. ഇവിടെ V/I എന്ന് പറയുന്നത് 6 ആയിട്ട് കിട്ടും. 6 നമ്മൾ എടുക്കുകയാണെങ്കിൽ R ഈക്വൽ ടു V/I. ഇവിടെ R എന്താണ് R എന്ന് നമുക്ക് നോക്കാം. R എന്ന് പറയുന്നത് ഇവിടെ ഇലക്ട്രിക് റെസിസ്റ്റൻസ് ആണ്. വേർ R ഈസ് എ കോൺസ്റ്റന്റ് ആൻഡ് ഈസ് കോൾഡ് ഇലക്ട്രിക് റെസിസ്റ്റൻസ്. നമ്മൾ V പൊട്ടൻഷ്യൽ ഡിഫറൻസ്, I ഇലക്ട്രിക് കറണ്ടുമായിട്ട് എടുത്തു. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കോൺസ്റ്റന്റ് നമുക്ക് കിട്ടി. ആ കോൺസ്റ്റന്റ് R ആണ്. അതെന്താണ്? ഇലക്ട്രിക് റെസിസ്റ്റൻസ് ആണ്. ദ വാല്യൂ ഓഫ് R ഡിപ്പെൻഡ്സ് അപ്പോൺ നേച്ചർ, ഡയമെൻഷൻ ആൻഡ് ടെമ്പറേച്ചർ ഓഫ് ദ കണ്ടക്ടർ. നമുക്ക് ഇലക്ട്രിക് റെസിസ്റ്റൻസിന് ഒരു ഇക്വേഷൻ കിട്ടി, അതായത് R ഈക്വൽ ടു V/I എന്ന് കിട്ടി. അതുപോലെ തന്നെ നമുക്ക് Vക്കും Iക്കും ഇതിൽ നിന്ന് ഇക്വേഷൻസ് ഉണ്ടാക്കാം. V എന്ന് പറയുന്നത് I ഇൻറ്റു R ആണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. ദെൻ അതുപോലെ I എന്ന് പറയുന്നത് V/R ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ കറണ്ട് X ആക്സിസിലും പൊട്ടൻഷ്യൽ ഡിഫറൻസ് Y ആക്സിസിലും കൊടുക്കുകയാണെങ്കിൽ നമ്മളെ റെസിസ്റ്റൻസ് എപ്പോഴും ഓംസ് ലോ അനുസരിച്ച് എന്തായിരിക്കും? ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും. അതാണ് നമ്മൾ ഈ ഒരു ഫിഗറിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്.